രാത്രിയാമങ്ങളിൽ കോടപുതച്ച വയനാടൻ ചുരത്തിലൂടെ കയറുമ്പോൾ ഇടയ്ക്കിപ്പോഴും തണുത്ത കാറ്റിലുലയുന്ന ചങ്ങലക്കിലുക്കും കേൾക്കാം. അധികാര കൊതിമൂത്ത ബ്രിട്ടീഷുകാരൻ്റെ കൊടും ചതിയിലൊന്നിൻ്റെ വിപ്ലവ സ്മരണകളുമായി ഇവിടെ ഒരു ചങ്ങലമരമുണ്ട്. കാലങ്ങൾക്ക് മുമ്പ് മരം കോച്ചുന്ന തണുപ്പിലും ലക്കിടിക്കോട്ടയിൽ നിന്നിറങ്ങി വരുന്ന കാറ്റിൽ വരണ്ട ചോരയുടെ ഗന്ധം മൂക്കിലേക്കടിച്ച് കയറുമായിരുന്നു. രാത്രികളിൽ ചുരം കയറിപ്പോകുന്നവർക്കെല്ലാം ഇവിടെ നിന്ന് ഉച്ചത്തിലുള്ള അട്ടഹാസങ്ങളും അലർച്ചകളും ചങ്ങലക്കിലിക്കിയോടുന്ന ശബ്ദവും കേൾക്കുമായിരുന്നു. ഓരോ രാത്രിയിലും അലറിയോടി അടുക്കുന്ന ഒരജ്ഞാത രൂപം കണ്ട് ഭയന്ന് നിലച്ചുപോയ ശ്വാസത്തിൻ്റെ കണക്കറിയാൻ വയനാടൻ പാണൻ അടിവാരത്ത് കാത്തു നിൽക്കുമായിരുന്നു. 766 നമ്പർ ദേശീയപാതയോരത്ത് 9 ചുരത്തിനപ്പുറത്തെ പടുകൂറ്റൻ ചങ്ങലമരത്തിൻ്റെ പിൻകഥയെന്താണ്? അതിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന നിഗൂഢമായ രഹസ്യമെന്താണ്? മലബാറിൽ ബ്രിട്ടീഷ് അധിനിവേശം കൊടുമ്പിരി കൊണ്ടിരുന്ന 18 നൂറ്റാണ്ട് കോഴിക്കോട് സാമൂതിരിയുടെ സാമ്രാജ്യത്തിലും കച്ചവട പ്രാമുഖ്യമുറപ്പിച്ച വെള്ളക്കാർ വയനാടൻ മലയടിവാരം വരെ എത്തി. കുന്നിൻമുകളിലെ കാടുകളിൽ നിന്ന് വീശുന്ന സുഗന്ധദ്രവ്യങ്ങളുടെ വശ്യമായ നിർമ്മണവും മൈസൂരിലെ കാതലൊത്ത കാട്ടുമരങ്ങളെ സ്വന്തമാക്കാനുള്ള ആഗ്രഹവും വെള്ളക്കാരുടെ ഉറക്കം കെടുത്തിക്കൊണ്ടേയിരുന്നു. എന്നാൽ മൈസൂർ സുൽത്താൻ ടിപ്പുവിൻ്റെ ഒളിപ്പോരാളികൾ തമ്പടിച്ചിരുന്ന കുറ്റ്യാടി ചുരം മാത്രമായിരുന്നു അവർക്കവിടേക്ക് എത്തിച്ചേരാനുള്ള നിലവിലെ ഏക മാർഗം. അതാകട്ടെ വളരെ ദുർഘടം പിടിച്ചതും കോഴിക്കോട്ടെയും കണ്ണൂരിലെയും തുറമുഖങ്ങളിലേക്ക് കച്ചവട ചരക്കുകളുടെ വരവ് പോക്ക് സുഗമമാക്കാനും തങ്ങളുടെ കുത്തകാധികാരത്തിന് ഭീഷണിയുയർത്തുന്ന ടിപ്പു സുൽത്താനെ പിടിച്ചുകെട്ടാനും മൈസൂരിലേക്ക് മറ്റൊരു മലമ്പാത കണ്ടെത്തേണ്ടത് ഇവർക്ക് അനിവാര്യമായി തീർന്നു. പ്രഗത്ഭരായ എഞ്ചിനീയർ സായിപ്പുമാരും സഹായികളും പഠിച്ച പണി 18 നോക്കിയിട്ടും 3 കുന്നുകൾ താണ്ടാൻ വഴി കാണാതെ അവസാനം തദ്ദേശീയരായവരെയും സായിപ്പ് കൂടെ കൂട്ടി. എന്നാൽ ഉൾക്കാടുകളിൽ ഇവരെ കാത്തിരുന്നത് ഉഗ്രവിഷം ചീറ്റുന്ന രാജവെമ്പാലയും കണ്ണിൽ കണ്ടാൽ കുത്തിമറിക്കുന്ന കാട്ടാനയും മനുഷ്യ മാംസത്തിനായി കൊതിച്ചു നിൽക്കുന്ന കാട്ടുപുലികളുമായിരുന്നു. വീണ്ടും വീണ്ടും കാട് കയറുന്ന എഞ്ചിനീയർ സായിപ്പ് ദിനം പ്രതി ചലനമറ്റ ശവശരീരങ്ങളുമായി തിരിച്ചിറങ്ങുന്നത് കണ്ട ഗവർണർ തൽക്കാലത്തേക്ക് കാട് കയറാനുള്ള ഉദ്യമം നിർത്തിവെക്കാൻ പറഞ്ഞു. എന്നാൽ പിന്നീട് ഈ പാത ഒരുങ്ങിയാൽ മൈസൂരിലും തെക്കേ ഇന്ത്യയിലും ഒരു വലിയ സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുക്കാം എന്ന് എഞ്ചിനീയർ ഗവർണർ സായിപ്പിനെ ധരിപ്പിച്ചു. ശേഷം ആരാണോ അടിവാരത്ത് നിന്നും മലമുകളിലേക്ക് എളുപ്പവഴി ഒരുക്കുന്നത് അവർക്ക് സ്വർണ നാണയങ്ങൾ നിറച്ച കിഴികൾ സമ്മാനമായി നൽകാമെന്ന് കമ്പനി വാഗ്ദാനം ചെയ്തിട്ടും പദ്ധതിയിൽ കാര്യമായി പുരോഗതിയില്ലാതെ നിന്നു. ഇനി എന്താണ് ഒരു പോംവഴി എന്ന് ചിന്തിച്ചിരിക്കുന്ന വെള്ളക്കാരൻ്റെ ചെവിയിലേക്ക് കറുത്തിരുണ്ട ആചാനബാഹുവായ ഒരു മനുഷ്യൻ ഒരു അരിവാളുമേന്തി ദിവസവും മലകേറിയിറങ്ങുന്നു എന്ന വാർത്തയെത്തി. എങ്ങനെയാണ് അവനൊരു പോറൽ പോലും ഏൽക്കാതെ കുന്നുകയറി തിരിച്ചെത്തുന്നത്? ആരാണയാൾ? അയാളെ തിരഞ്ഞിറങ്ങിയ സായിപ്പിന്റെ പടയാളികൾക്കെല്ലാം കിട്ടിയത് ഒരേ ഒരു ഉത്തരം, അതാണ് കാടിന്റെ മിടിപ്പറയുന്ന കരിന്തണ്ടൻ മൂപ്പൻ. സായിപ്പ് കാട് കയറാനായി കരിന്തണ്ടനെ തേടിയിറങ്ങി. ചോദിച്ചവർക്കെല്ലാം അയാളെക്കുറിച്ച് 100 നാവായിരുന്നു. ഒരുപാടലഞ്ഞ് ചിപ്പിലിത്തോട് കാടുകളിൽ അന്തിയുറങ്ങി നേരം വിളിപ്പിച്ച് സായിപ്പും കൂട്ടരും അവസാനം ആദിവാസി പണിയഗോത്രത്തിൻ്റെ മൂപ്പനായ കരിന്തണ്ടനെ കണ്ടെത്തി. കാടിനോട് പടവെട്ടി വഴിയൊരുക്കാൻ നോക്കിയെങ്കിലും പകുതിയിൽ വീണുപോയ കഥ മൂപ്പനെ ധരിപ്പിച്ചു. സഹായത്തിനായി അഭ്യർത്ഥിച്ചു. ഏമാ, എങ്കിലും മണ്ണും മലയും തീണ്ടിത്താകരുത്. പാതയൊരുക്കാൻ ഞാൻ നിങ്ങളെ സഹായിക്കാം. എന്നാൽ എന്റെ മണ്ണും മലയും തീണ്ടരുത്. കാടിനെയും ഊരിനെയും ഇനി ഉപദ്രവിക്കരുത്. കാടിനുള്ളിലെ നിധി കാണുമ്പോൾ കണ്ണു മഞ്ഞളിക്കരുത് എന്ന് പറഞ്ഞ് മൂപ്പൻ അങ്ങനെ ഉണ്ടാവില്ലെന്ന് സായിപ്പ് ഉറപ്പുകൊടുത്തു. കാടിന്റെ മകന് പക്ഷേ നാടിന്റെ കച്ചവടവും കളവും അറിയില്ലല്ലോ. ആ ഉറപ്പിനെ വിശ്വസിച്ച് പിറ്റേന്ന് അതിരാവിലെ മൂപ്പനും അവരുടെ കൂടെ ഇറങ്ങി. ചുരത്തിന് മുകളിലേക്ക് 3 മലകളാണുള്ളത്. ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ട കാടിനുള്ളിൽ മൂപ്പന്റെ നിർദ്ദേശമനുസരിച്ചല്ലാതെ ഒരടി പോലും അനങ്ങാൻ ആർക്കും ധൈര്യമുണ്ടായില്ല. എന്നാൽ കരിന്തണ്ടന് കാട് തൻ്റെ അമ്മയായിരുന്നു. കാട്ടിലെ മൃഗങ്ങൾ തൻ്റെ കളിക്കൂട്ടുകാരായിരുന്നു. തൻ്റെ കന്നുകാലികളെ കാട്ടിൽ അഴിച്ചുവിട്ടായിരുന്നു മൂപ്പന്റെ സഞ്ചാരം. മൃഗങ്ങൾക്ക് മനുഷ്യരെക്കാൾ വേഗത്തിൽ എളുപ്പവഴി കണ്ടെത്താനാകും.
എന്ന തിരിച്ചറിവായിരുന്നു അദ്ദേഹത്തിന്റെ യുക്തി. എല്ലാം കണ്ട് പകച്ചു നിന്ന വെള്ളപ്പടയ്ക്ക് മുന്നിൽ നിഷ്പ്രയാസൻ മൂപ്പൻ മുന്നോട്ടുള്ള പാത തെളിച്ചു തുടങ്ങി. കാടിനെ സ്നേഹിച്ച് തൊട്ടറിഞ്ഞ് മുന്നോട്ട് പോയാൽ അത് നമ്മളെ ഭയപ്പെടുത്തില്ല എന്ന മൂപ്പന്റെ വാക്കുകൾ പക്ഷേ വെള്ളക്കാരന്റെ പാശ്ചാത്യ ബുദ്ധിയിലേക്ക് പെട്ടെന്ന് കയറിയില്ല. അതുകൊണ്ട് തന്നെ കൊടുത്ത ഉറപ്പുകൾ ഓരോന്നും യാത്രയിൽ അവർ തെറ്റിച്ചുകൊണ്ടേയിരുന്നു. പലപ്പോഴും തിന്നാനാഞ്ഞ വിഷക്കായകൾ കയ്യിൽ നിന്ന് തട്ടിത്തെറിപ്പിച്ചും കൂട്ടം തെറ്റിപ്പോയവരെ തേടിപ്പിടിച്ചും മുന്നിലെ അപകടം കാലേക്കൂട്ടി തിരിച്ചറിഞ്ഞും കരിന്തണ്ടൻ അവർക്ക് രക്ഷകനായി. പുസ്തകം മാത്രം പഠിച്ച സായിപ്പിന് മൂപ്പൻ പകർന്നു നൽകിയത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ജീവിത പാഠങ്ങളായിരുന്നു. ഏതാനും ദിനരാത്രങ്ങൾ കൊണ്ട് തന്നെ അടിവാരത്ത് നിന്നും ലക്കിടിയിലേക്കും അവിടെ നിന്ന് മൈസൂരിലേക്കും ആദ്യമായൊരു കാട്ടുപാത സായിപ്പിനായി മൂപ്പൻ വെട്ടിത്തുറന്നു വെച്ചു. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കരുത്തുറ്റ പോരാളികൾ തോറ്റുമടങ്ങിയെടുത്ത് ചങ്കൂറ്റമുള്ള ഗോത്രവർഗക്കാരനായ കരിന്തണ്ടൻ മൂപ്പന്റെ വിജയം. വെറുമൊരു വനവാസിയുടെ സഹായം ഒന്നുകൊണ്ട് മാത്രമാണ് തങ്ങൾ ഈ വലിയ ലക്ഷ്യം കൈവരിച്ചതെന്ന് ഈ ലോകത്തോട് എങ്ങനെ വിളിച്ചു പറയും? വെള്ളക്കാരന്റെ മനസ്സിൽ വെറുപ്പും വിദ്വേഷവും പുകഞ്ഞു. എങ്ങനെയെങ്കിലും കരിന്തണ്ടനെ അവസാനിപ്പിക്കണം, അതുവഴി ഈ രഹസ്യം ഇല്ലാതാക്കണം. എന്നാൽ കാടറിയുന്ന, കാടിനെ അറിയുന്ന മൂപ്പനോട് നേരിട്ട് ഏറ്റുമുട്ടാൻ ആർക്കും ധൈര്യമുണ്ടായില്ല. കുശാഗ്ര ബുദ്ധിക്കാരായ സായിപ്പും കൂട്ടാളികളും ഒളിച്ചിരുന്ന് ആക്രമിക്കാനുള്ള കരിനീക്കങ്ങൾ നടത്തി തുടങ്ങി. രാവന്തിയോളം വഴിവെട്ടുവാൻ മൂപ്പൻ അവരെ സഹായിച്ചപ്പോഴൊക്കെയും മൂപ്പനെ എങ്ങനെയും ഒറ്റയ്ക്ക് കിട്ടാൻ വഴികളാലോചിച്ച് സായിപ്പ് താൻ വേട്ടയ്ക്ക് പോയെന്ന് എല്ലാവരോടും കള്ളം പറഞ്ഞു. തന്നെ തേടിയിറങ്ങുന്ന മൂപ്പനെ തക്കം പാർത്തിരുന്ന് വെടിവെച്ചു വീഴ്ത്താനായിരുന്നു പദ്ധതി. വിചാരിച്ചതുപോലെ തന്നെ മൂപ്പൻ സായിപ്പിനെയും അന്വേഷിച്ചിറങ്ങി. വഴിയിൽ ഉന്നം പിടിച്ച് ഊഴം കാത്തിരുന്ന സായിപ്പ് മൂപ്പന് നേരെ കാഞ്ചിവലിച്ചു. കണ്ണു തുറന്നപ്പോൾ ഉന്നം തെറ്റിയിരിക്കുന്നു. കാടിളകി വരുന്ന കാട്ടുപന്നിയെപ്പോലും ഞൊടിയിടയിൽ വെടിവെച്ചിടുന്ന സായിപ്പിന് തന്റെ ഉന്നം പിഴച്ചത് എങ്ങനെയെന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലായില്ല. ഇതിനിടെ തന്നെ വലിയ പാരിതോഷികങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് സായിപ്പ് ചില പ്രദേശവാസികളെ തന്റെ വിശ്വസ്തരാക്കിയിരുന്നു. അവരിൽ നിന്നാണ് എല്ലാ അപകടങ്ങളിൽ നിന്നും മൂപ്പനെ കാക്കുന്ന ആചാരവളയെക്കുറിച്ച് സായിപ്പ് അറിയുന്നത്. പണിയ സമുദായത്തിന്റെ മൂപ്പനായതുകൊണ്ട് തന്നെ ചില പ്രത്യേക അധികാരങ്ങളും അവകാശങ്ങളും കരിന്തണ്ടനുണ്ടായിരുന്നു. ആ പദവിയുടെ ചിഹ്നങ്ങളായ പട്ടും വളയും പരമ്പരാഗതമായി മൂപ്പന് ലഭിച്ചിരുന്നു. ഇതോടൊപ്പം കന്നുകാലികളെ മേയ്ക്കാനായി ഒരു കോലും മിന്നുന്ന ഒരു അരിവാളും ഗോത്രാധികാര ചിഹ്നമായിരുന്ന ഒരു വളയുമായിരുന്നു കരിന്തണ്ടന്റെ കയ്യിലുണ്ടായിരുന്നത്. ഇവ കയ്യിലുള്ളപ്പോൾ ആർക്കും തന്നെ മൂപ്പനെ അപായപ്പെടുത്താൻ കഴിയില്ലെന്ന് അവർ സായിപ്പിനെ അറിയിച്ചു. ശരി, എന്നാൽ എപ്പോഴാണ് മൂപ്പൻ നിരായുധനായിരിക്കുന്നതെന്ന് കണ്ടെത്തി അറിയിക്കൂ, സായിപ്പ് തന്റെ കൂട്ടാളികളോട് പറഞ്ഞു. തുടർന്ന് സായിപ്പിന്റെ ശിങ്കിടികൾ കരിന്തണ്ടന്റെ ദിനചര്യകൾ നിരീക്ഷിക്കാൻ തുടങ്ങി. എന്നും ജോലി കഴിഞ്ഞ ശേഷം മലദൈവങ്ങൾക്ക് പ്രാർത്ഥനയെത്തിക്കാനായി മൂപ്പൻ കാട്ടുചോലയിലേക്ക് ഇറങ്ങുമെന്നും ആ സമയത്ത് തന്റെ അധികാരവളയും ആയുധങ്ങളും കരയിലൂരിവെക്കുമെന്നും ഇവർ കണ്ടെത്തി. അങ്ങനെയൊരിക്കൽ മൂപ്പൻ ചോലയിലിറങ്ങിയ സമയത്ത് സായിപ്പും കൂട്ടരും ആചാരവള കൈക്കലാക്കി. ഗോത്രാഭിമാനിയായ മൂപ്പൻ മറ്റെന്തിനേക്കാളും ഏറെ വില കൽപ്പിക്കുന്ന ഒന്നായിരുന്നു തന്റെ അധികാര ചിഹ്നങ്ങൾ. അവ കളഞ്ഞുപോയ ആവലാതിയിൽ കരിന്തണ്ടന് മനോനില നഷ്ടപ്പെട്ടു. അധികാര ചിഹ്നങ്ങളില്ലാതെ ഞാൻ എങ്ങനെ കുലമൂപ്പനായി തുടരുമെന്ന ചിന്തയിൽ പരിഭ്രാന്തനായ കരിന്തണ്ടൻ എത്രയും പെട്ടെന്ന് അത് കണ്ടെത്താനുള്ള വ്യഗ്രതയിൽ ഒറ്റയ്ക്ക് കാട് കയറാൻ തുടങ്ങി. ഒടുവിൽ കാടിനുള്ളിലെ ഒരു കാട്ടരുവിക്കടുത്ത് തളർന്നവശനായി നിന്ന നേരത്ത് മൂപ്പന് പിന്നിൽ തക്കം പാർത്തിരുന്ന സായിപ്പിന്റെ പടയാളികൾ വെടിയുതിർത്തു. വെടിയേറ്റു നിലത്ത് വീണ കരിന്തണ്ടൻ അടുത്തേക്ക് ചെന്ന എഞ്ചിനീയർ സായിപ്പ് പിന്നെയും അവന് നേരെ തോക്കു ചൂണ്ടി. നീ ഒരു പോരാളിയാണ് കരിന്തണ്ടൻ, ലോകം നിന്നെ വാഴ്ത്തുമായിരിക്കും. കാടിനോട് പൊരുതി കനകത്തിലേക്കുള്ള വഴി കാണിച്ചവനായി നീ എന്ന കറുത്തവൻ അറിയപ്പെട്ടേക്കും. എന്നാൽ അവിടെ ഞാൻ തോൽക്കും. ഈ വഴിയൊരുക്കുവാൻ വേണ്ടി ഞാൻ ഒഴുക്കിയ വിയർപ്പിനും കണ്ട കിനാവുകൾക്കും യാതൊരു അർത്ഥവും ഇല്ലാതെയാകും. നിന്റെ ധീരത മാത്രം പിന്നീട് തൂലികയാൽ പകർത്തപ്പെടും. അവിടെ ഞങ്ങൾക്ക് വേണ്ടി ആരും മഷി ഒഴുക്കില്ല. ഐ ഡോണ്ട് വാണ്ട് ടു മിസ് ദിസ് ചാൻസ്. തിരിച്ചെത്തിയ സായിപ്പിന് സന്തോഷമടക്കാനായില്ല. നേരം പുലരും വരെ അവർ മദ്യപിച്ചു. വന്നു ചേരാനിരിക്കുന്ന സൗഭാഗ്യങ്ങളോർത്ത് ആഹ്ലാദം നൃത്തം ചവിട്ടി. അയാൾ തന്റെ ശിങ്കിടികൾക്ക് വിരുന്നു നൽകി. ആഘോഷം കൊഴുത്തു. കൂട്ടത്തിൽ എഞ്ചിനീയറുടെ ഏറ്റവും വിശ്വസ്തനായ ചെമ്പിച്ച മുടിയുള്ള
പൂച്ചക്കണ്ണുള്ള സായിപ്പിന് ആ രാത്രി തന്നെ ചുരം കയറാൻ തിടുക്കമായി. ആരു തടുത്തിട്ടും അവൻ നിന്നില്ല. ഉള്ളിലെ മദ്യത്തിന്റെ ലഹരി അവന്റെ ചുവടുകളുടെ വേഗം കൂട്ടിക്കൊണ്ടേയിരുന്നു. പുറകിൽ ബംഗ്ലാവിലെ ആഘോഷങ്ങളുടെ ശബ്ദം നന്നേ കുറഞ്ഞു വന്നു. പെട്ടെന്ന് ചങ്ങലയുടെ ശബ്ദം കേട്ട സായിപ്പ് ഒരു നിമിഷം തിരിഞ്ഞു നോക്കി. ഏയ്, തോന്നിയതായിരിക്കും. പിന്നെയും നടന്നു. പതിയെ മരം കോച്ചുന്ന തണുപ്പിലും സായിപ്പ് കെട്ടിവിയർക്കാൻ തുടങ്ങി. ആരോ ഓടിവരുന്ന പോലെ കണ്ണുകളിലേക്ക് ഇരുട്ട് കയറി. നേരം പുലർന്നു. എഞ്ചിനീയർ തന്റെ കൂട്ടാളികളെയും കൂട്ടി ചുരം കയറാൻ തുടങ്ങി. തന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. വഴിതെറ്റി ഉൾക്കാട്ടിൽ ചുറ്റിത്തിരിയുകയാണോ എന്നറിയാൻ പ്രദേശവാസികളെയും ഒപ്പം കൂട്ടി തിരച്ചിൽ തുടങ്ങി. പെട്ടെന്ന് കിഴക്കൻ മലഞ്ചെരുവിൽ നിന്ന് വെളുത്ത നിറമുള്ള ഒരു ആട്ടിൻകുട്ടി ഉറക്കെ കരഞ്ഞു. എന്തോ ദുസൂചനമണത്ത സായിപ്പ് ആട്ടിൻകുട്ടിയെ പിന്തുടർന്നു. ഓരോ വളവിലും അവർക്ക് വേണ്ടി അത് കാത്തുനിന്നു. ഒടുക്കമെത്തിയൊരു കാട്ടരുവിയുടെ തീരത്ത് നിന്നും ഒരടിപോലും അനങ്ങാൻ അത് കൂട്ടാക്കിയില്ല. സോച്ച്! സായിപ്പിന്റെ ശബ്ദം വാനോളമുയർന്നു. എന്നാൽ കൂട്ടാളികൾ വിറയലോടെ മുഖത്തോട് മുഖം നോക്കി. കരിന്തണ്ടൻ മൂപ്പനെ വെടിവെച്ച് വീഴ്ത്തിയെടുത്താണ് ആട് ചെന്ന് നിൽക്കുന്നത്. രണ്ടും കൽപ്പിച്ചവർ മുന്നോട്ട് നീങ്ങി. ആടിനെ എടുത്തു മാറ്റിയ കൂട്ടത്തിലൊരുത്തൻ എന്തോ കണ്ട് ആർത്തു വിളിച്ചു. ഓടിയെത്തിയ എഞ്ചിനീയർ ഒന്നും ചെയ്യാനാവാതെ തരിച്ചു നിന്നു. കാലിനടിയിലെ ഭൂമി പിളർന്നു പോകും പോലെ അയാൾക്ക് തോന്നി. അവിടെയുണ്ടായിരുന്നത് ചെമ്പിച്ച കുറച്ച് മുടികളും അടർന്നു വീണ പൂച്ചക്കണ്ണുകളും. തന്നെയും കാടിനെയും ചതിച്ച് വെട്ടിത്തെളിച്ച ആ വഴിയിൽ കരിന്തണ്ടന്റെ ആത്മാവിന്റെ പ്രതികാരമാണിതെന്ന് അവരും ഇത് കേട്ടറിഞ്ഞ നാട്ടുകാരും ഉറച്ചു വിശ്വസിച്ചു. കാലചക്രം പിന്നെയും മുന്നോട്ട് പാഞ്ഞു. കരിന്തണ്ടനും കൂട്ടാളികളും വെട്ടിയ മൺപാത മാറി ടാറിട്ട റോഡുകൾ വന്നു. ചുരത്തിന്റെ വരവോടെ വയനാട് ഒരു പട്ടണമായി വളർന്നു തുടങ്ങി. പക്ഷേ 90s തുടക്കത്തിൽ വീണ്ടും ചുരത്തിൽ വാഹനാപകടങ്ങളും മരണങ്ങളും തുടർക്കഥയായി. ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട ചിലർ നേരം പുലരുമ്പോൾ കയ്യിൽ അരിവാളുമായി അലറിപ്പാഞ്ഞെടുക്കുന്ന കരിന്തണ്ടനെ കണ്ടുവെന്നും മൂപ്പന്റെ ചിരി കേട്ടുവെന്നും വെളിപ്പെടുത്തുകയുണ്ടായി. അതോടെ രാത്രികാലങ്ങളിൽ ചുരം വഴിയുള്ള യാത്രകളും കുറഞ്ഞു വന്നു. എന്നാൽ അപകടങ്ങൾ തുടർക്കഥയായതോടെ കരിന്തണ്ടന്റെ ആത്മാവിനെ പിടിച്ചുകെട്ടാനായി നാട്ടുകാർ തീരുമാനമെടുത്തു. പേര് കേട്ട ഒരു മന്ത്രവാദിയെക്കൊണ്ട് മൂപ്പന്റെ ആത്മാവിനെ ഒരു ചങ്ങലയിൽ ബന്ധിപ്പിക്കുകയും ഇന്നത്തെ ലക്കിടിയിലെ ഒരു വലിയ മരത്തിൽ സ്ഥാപിക്കുകയും ചെയ്തു. അതാണ് ചങ്ങലമരം. മരം വളരുന്നതോടൊപ്പം ഇതിലെ ചങ്ങലയും വലുതാകുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. മുഖ്യധാര സാമൂഹിക ജീവിതം നയിക്കുന്ന സ്വദേശിയരാലും ഇന്ത്യൻ സമ്പത്ത് പിടിച്ചെടുക്കാനെത്തിയ വിദേശികളാലും ഒരുപോലെ വഞ്ചിക്കപ്പെട്ട് ആദിവാസികൾ സമൂഹത്തിൽ അരികുവൽക്കരിക്കപ്പെട്ടു പോയതിന്റെ നേർചിത്രമാണ് കരിന്തണ്ടന്റെ ജീവിതകഥ. ഗന്ധം കൊണ്ട് മൃഗങ്ങളെ തിരിച്ചറിയുകയും അപകടങ്ങളിൽ വെള്ളക്കാരുടെ രക്ഷകനാവുകയും ചെയ്ത ചിപ്പിലിത്തോട് കാടുകളിലെ ആ പണിയമൂപ്പൻ പിന്നീട് കരിന്തണ്ടൻ മുത്തപ്പനായി. അവിടം മുത്തപ്പന്റെ അമ്പലമായി മാറി. അരിവാളും വടിയുമേന്തി നിൽക്കുന്ന കരിന്തണ്ടന്റെ പൂർണ്ണകായ പ്രതിമയും അവിടെ സ്ഥാപിക്കപ്പെട്ടു. കാടിന്റെ മക്കളുടെ ഉള്ളിൽ തങ്ങളുടെ വംശത്തിൽ നിന്ന് ഉയർന്നു വന്ന വീരനായകനായി ഉജ്ജ്വല പ്രതീകമായി കരിന്തണ്ടൻ നിലകൊള്ളുന്നു. ഇന്നും ഇവിടെ ഇറങ്ങി തൊഴുതു മടങ്ങുന്നവർക്ക് യാത്രയിലുടനീളം കാവലും കരുതലുമായി കരിന്തണ്ടൻ കൂടെയുണ്ടാവുമെന്നാണ് വിശ്വാസം.